welcome to today's treat. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെജിറ്റബിൾ പക്കോടയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു വലിയ പൊട്ടറ്റോ, ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, ചെറിയൊരു ബീട്രൂട്ട്, ഒരു 2 ടേബിൾ സ്പൂൺ ഗ്രീൻ പീസ്, ഒരു മീഡിയം സൈസ് സവാള, ഒരു വലിയ അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, പിന്നെ മല്ലിയില നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇടാം. ചിലർക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലായിരിക്കും, അങ്ങനെയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ പക്കോട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നന്നായി കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് പക്കോട ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമ്മളൊരു ബൗളിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ചോപ്പ് ചെയ്തെടുത്ത വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില എല്ലാം ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. അടുത്തതായി നമുക്കിതിലേക്ക് ഗ്രീൻ പീസ് ആഡ് ചെയ്യാം. ഞാനിവിടെ ബോയിൽ ചെയ്തിരിക്കുന്ന ഗ്രീൻ പീസാണ് ആഡ് ചെയ്യുന്നത്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കായം പൊടിച്ചത് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുക. ഞാനിവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് കടലമാവ് ആഡ് ചെയ്യാം. പിന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ആഡ് ചെയ്യാം. നമുക്കിനി ഇത് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വെജിറ്റബിൾസിൽ നിന്നുള്ള വെള്ളം തന്നെ മതിയാവും ഇത് നന്നായിട്ട് കോട്ടായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ പക്കോട മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കൊരു പാനിലേക്ക് പക്കോട വറുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് പക്കോട അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ പക്കോട റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ ക്രിസ്പി വെജിറ്റബിൾ പക്കോട ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കണം. താങ്ക് യു ഫോർ വാച്ചിങ്.